അങ്ങനെ നമ്മൾ കുമളിയിൽ നിന്ന് ബോർഡ് കാണാൻ നിങ്ങൾക്ക് തേനി 63 കിലോമീറ്റർ. നമ്മൾ കമ്പം വഴി തേനിയിലേക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന് ആ കാണുന്നത് ബോർഡറാണ്, തമിഴ്നാടാണ്. അങ്ങോട്ട് ഇത് തമിഴ്നാടാണ്, അപ്പുറത്തേക്ക് കേരളം. കുമളി ബസ് സ്റ്റാൻഡ് കേരളം, ഇത് തമിഴ്നാട്. ഇവിടെ നിന്ന് അങ്ങോട്ട് തമിഴ്നാടാണ്. അപ്പോൾ ഇവിടെ ബസ് സ്റ്റാൻഡ് ഉണ്ട്. ബസ് സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് നേരെ കമ്പം വഴി തേനിയിലോട്ട് പോവാം. വളരെ എന്താ പറയുക, വാക്കുകളില്ല, അത്രമാത്രം തമിഴ്നാട്ടിലെ സൂപ്പർ സ്ഥലമാണ് ഈ കമ്പം തേനി. പച്ചപ്പ് കൊണ്ട് കേരളത്തെ വെല്ലുന്ന സ്ഥലങ്ങളാണ്. ഒരുപാട് സിനിമാ ഷൂട്ടിങ്ങുകളെല്ലാം ഇവിടെ നടന്നിട്ടുണ്ട്. സിനിമയിൽ പാട്ട് സീനെല്ലാം ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളാണ്. ഇത് കണ്ടു നോക്കി. മുന്തിരിത്തോപ്പുകൾ, അങ്ങനത്തെ ഒരുപാട് കൃഷികൾ, വാഴത്തോട്ടങ്ങൾ, ഇഞ്ചി, എല്ലാവിധ കൃഷികളും ചെയ്യുന്ന ഒരു സ്ഥലമാണിത്, കമ്പം തേനി. ഈ ഓണത്തിന് ടൂറ് പ്ലാൻ ചെയ്യുന്നവർക്കൊക്കെ വരാൻ പറ്റിയൊരു സ്ഥലമാണ് ഇത്. എറണാകുളം വഴിയാണ് വരേണ്ടത്. അങ്ങനെ വരുന്നവർക്ക് ഈ എറണാകുളം തൃശ്ശൂരുള്ളവർക്ക് എളുപ്പമാണ്. നമുക്ക് മലപ്പുറം മലബാർ സൈഡിലുള്ളവർക്ക് ആ വഴി വരണം. എന്തായാലും വളരെ മനോഹരമായ സ്ഥലം എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം മലകൾ ആ സൈഡിൽ കാണാൻ നിങ്ങൾക്ക് ലോങ് സൈറ്റ് ഉള്ള പാടങ്ങൾ, പച്ചപ്പ്, തനി പച്ച കളറിൽ കണ്ടില്ലേ. എന്താ പറയുക, അത്രമാത്രം നല്ല തണുപ്പുള്ള സ്ഥലങ്ങളാണ്. കൃഷിയാണ് ഫുള്ള്. പിന്നെ തേനിയിലെത്തിക്കഴിഞ്ഞാൽ മേഘമല എന്ന് പറഞ്ഞൊരു ടൂറിസ്റ്റ് സ്ഥലമുണ്ട്. ആ ടൂറിസ്റ്റ് പ്ലേസിലേക്ക് ഏകദേശം അവിടുന്ന് ഒരു ഗൂഗിൾ മാപ്പിൽ കാണുന്ന 48 കിലോമീറ്ററാണ്. അത് വളരെ മനോഹരമായ സ്ഥലമാണ്. അത് കാണേണ്ട സ്ഥലമാണെന്നാണ് അവർ തമിഴന്മാരെല്ലാം പറഞ്ഞത്. കാരണം വളരെ സുന്ദരമായിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ അങ്ങോട്ട് വണ്ടി ഉണ്ടെങ്കിൽ സുഖമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ബസ്സിന് പോയിട്ട് അവിടുന്ന് ചെറിയ എന്തെങ്കിലും വണ്ടി, ഓട്ടോ എന്തെങ്കിലും വിളിച്ച് പോകേണ്ടി വരും. മേഘമലൈ ടൂറിസ്റ്റ് പ്ലേസസാണ്. 2-3 സ്ഥലങ്ങളുണ്ട്. തേനിയിൽ നിന്ന് കാണേണ്ട സ്ഥലങ്ങളാണ് അതെല്ലാം. ഈ സ്ഥലത്തേക്ക് വണ്ടിയിലാണ് വരുന്നുണ്ട്, കാറിലാണ് വരുന്നുണ്ടെന്നെങ്കിൽ പിന്നെ കുമളി വഴി വന്നിട്ട് കട്ടപ്പന, ഇടുക്കി, കുമളി, അങ്ങനെ കുമളിയിൽ നിന്ന് നേരെ കമ്പത്ത് നേരെ തേനി നേരെ മേഘമലൈ. ഇങ്ങനെ ഒരു പ്ലാനിങ് ടൂർ പാക്കേജ് തന്നെ ഉണ്ട് ഇവിടെ. ഒരുപാട് പാക്കേജസ് ടൂർ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ട്രാവലിങ് നമ്മൾ 2 വീലറിലും എല്ലാം പിള്ളേർ പോകുന്നതാണ്, കാറിൽ പോകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഈ കറങ്ങാൻ പോകുന്നവർ, ഇന്ത്യ മൊത്തം പോകുന്നവരിൽ ഒരു ലിസ്റ്റ് ഇട്ട സ്ഥലമാണ് ഇത്. ഈ സ്ഥലം പറഞ്ഞാൽ കമ്പം, തേനി, കുമളി, അത്രയും നല്ല ടൂറിസ്റ്റ് പ്ലേസസാണ് ഈ സ്ഥലങ്ങളെല്ലാം.
അതേപോലെ തന്നെ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പോണ വഴിയിലുണ്ട്, മുന്തിരിത്തോട്ടത്തിൽ ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുക്കുക. ബസ്സിലായതുകൊണ്ട് പിന്നെ അത് നടക്കില്ല. നമ്മൾ സ്വന്തം വണ്ടിയിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നിന്നിട്ട് ഫോട്ടോ എടുക്കുക. പക്ഷേ മുന്തിരി ഒന്നും പറിക്കാൻ പാടില്ല. അത് മുന്തിരി പറിച്ചെടുക്കുന്നിടത്ത് എത്ര 100 രൂപ ഫൈൻ അങ്ങനെ എന്തോ ഉണ്ട്. പിന്നെ മുന്തിരി നമുക്കിങ്ങനെ പിടിച്ചിട്ടും വായിലിട്ടിട്ടൊക്കെ നിന്ന് ഫോട്ടോ പോസ് ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല. അത് ഓണർമാരെ അനുവാദത്തോടു കൂടി നമുക്ക് അങ്ങനെ ചെയ്യാം. സൂര്യകാന്തി ഇപ്പോൾ ബാംഗ്ലൂർ മൈസൂരൊക്കെ പോകുമ്പോൾ ഈ സൺഫ്ലവറിൻ്റെ അടുത്ത് നിന്നിട്ട് ഫോട്ടോ എടുക്കുന്ന പോലെ തന്നെ അത് നല്ലൊരു വെറൈറ്റി വ്യൂ ആണ്. നമ്മൾ ശരിക്കും ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ തമിഴ്നാട്ടിലാണ് വന്നിട്ടുള്ളൊരു ഫീൽ ഉണ്ടാവില്ല. തമിഴ്നാടിൻ്റെ ഒരു മുഖച്ഛായ അല്ല, ഇതിന് വേറൊരു തരം ടൈപ്പ് ശൈലിയാണ്. കാരണം ഫുള്ള് പച്ചപ്പ്, മലകൾ, കൃഷികൾ, അങ്ങനത്തെ ഒരു ടൈപ്പാണ് ഇവിടുത്തെ ഇത്. ഇപ്പോൾ തമിഴ്നാട്ടിൽ ചില സ്ഥലത്തൊക്കെ വരൾച്ച പിടിച്ചിട്ട് ഒരു വേറെ ടൈപ്പാണല്ലോ. ഇവിടെ അങ്ങനെയല്ല, ഒരു കുളിർമ, തണുപ്പുള്ളൊരു സ്ഥലമാണ്. ശരിക്കും നമുക്ക് ഫീൽ ചെയ്യാതെ വേറെ ഏതൊരു സ്ഥലം എന്നുള്ള നിലക്കാണ് കമ്പം, തേനി ഈ ഭാഗങ്ങളെല്ലാം വരുന്നത്. അടിപൊളി കൃഷികളും. അങ്ങനെ നമ്മൾ കമ്പം ബസ് സ്റ്റാൻഡിലെത്തി. കമ്പം ബസ് സ്റ്റാൻഡിൽ കയറിയിട്ട് അവിടുന്ന് ഔട്ടറിലേക്ക് പോകുന്നു. തേനിയിലോട്ടുള്ള റോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ സത്യം പറഞ്ഞാൽ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമില്ല. എല്ലാം കൃഷിക്ക് വേണ്ടിയിട്ട് അവർ എല്ലാം റെഡിയാക്കിയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. സ്ഥലങ്ങൾ വെറുതെ കിടക്കുന്നില്ല. അതേപോലെ കുറച്ച് സ്ഥലങ്ങളേ ഉള്ളൂ വെറുതെ മരങ്ങളൊക്കെ ഇട്ടുള്ളത്. എല്ലാം കൃഷിയാണ് അധികം ഇവർ ചെയ്യുന്നത്. ഇവിടുന്ന് അതേപോലെ കണ്ടിന്യൂ ചെയ്യേണ്ടവർക്ക്, ടൂർ വരുന്നവർക്കൊക്കെ കൊടൈക്കനാൽ പോകണമെന്നുണ്ടെങ്കിൽ കൊടൈക്കനാലിലേക്ക് 80 കിലോമീറ്റർ ഉള്ളൂ. അതായത് 2 മണിക്കൂർ എടുക്കും ഇവിടുന്ന് ബസ്സിന്. അതൊക്കെ അടുത്താണ്, ടൂറിസ്റ്റ് ഏരിയകളാണിത്. കൊടൈക്കനാൽ അടുത്താണ്. മധുരൈ എന്ന് പറഞ്ഞ സ്ഥലം അടുത്താണ്, മധുര. അതേപോലെ തന്നെ പിന്നെ 1-2 വേറെ ടൂറിസ്റ്റ് സ്ഥലങ്ങളുണ്ട്. അതെല്ലാം അടുത്താണ്. ഇപ്പോൾ ഒരേ റൂട്ടിൽ തന്നെ പിടിക്കുക. അതെല്ലാം വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ സൗകര്യമാണ്. നിങ്ങൾ ഈ കാണുന്നത് അമേരിക്കൻ എംബസി ഒന്നുമല്ല കേട്ടോ, RR ഇൻ്റർനാഷണൽ സ്കൂളാണ്. എന്താ സെറ്റപ്പ് എന്നറിയോ? ബസ്സുകൾ ഒരുപാട് അതിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട്. 1.5 സ്കൂൾ തന്നെയാണ്. നമ്മളങ്ങനെ തേനിയിലെത്തിയിട്ടുണ്ട്. തേനി 2 ബസ് സ്റ്റാൻഡ് ഉണ്ട്. ഒന്ന് പഴയ ബസ് സ്റ്റാൻഡ് ഉണ്ട്, പുതിയതുണ്ട്. ഇത് പഴയ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗമാണ്. നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നത്. അത്യാവശ്യം വലിയ ടൗണാണ് തേനി. മലകളാൽ ചുറ്റപ്പെട്ട ഒരു സിറ്റിയാണ് തേനി. ചുറ്റുപുറം മലകളാണ്. പകൽ നല്ല ചൂടുണ്ട്, രാത്രി നല്ല തണുപ്പാണ് ഇവിടെ. നമ്മളിവിടുന്ന് കഴിക്കാൻ വേണ്ടി പേരക്ക മേടിച്ച്, പക്ഷെ ഭയങ്കര മധുരമാണ്. നമ്മളെ നാട്ടിലൊന്നും വാങ്ങുമ്പോൾ പേരക്കൊക്കെ അത്ര മധുരം ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നു ഇവിടെ കൃഷി ചെയ്യുന്നതിനായിരിക്കും. കാരണം ഇവിടെ സുലഭമായിട്ട് 50 രൂപ കിലോ വില. കാരണം നല്ല മധുരം, നല്ല ടേസ്റ്റുള്ള പേരക്ക.
അങ്ങനെ നമ്മൾ തേനിയിൽ രണ്ടാമത്തെ ബസ് സ്റ്റാൻഡിൽ, അതായത് പുതിയ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിലേക്കാണ് ബസ് കയറിക്കൊണ്ടിരിക്കുന്നത്. 2-3 സെക്ഷനായിട്ടാണ് ബസ്സുള്ളത്. ഓരോ ഭാഗത്തേക്ക് പോകുന്ന ഓരോരോ സൈഡിലാണ്. ഈ കാണുന്നത് സെക്കൻഡ് ബസ് സ്റ്റാൻഡാണ് തേനി. നിങ്ങൾക്ക് ഈ യാത്ര ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, താങ്ക് യു വെരി മച്ച്.